ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മേറ്റിക്കടക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇന്ത്യയിൽ 2021 ജൂൺ ജൂലൈ മാസങ്ങൾക്ക് ശേഷം ഹിക്വിഷൻ ഇറക്കിയുള്ള DVRകളിൽ ഫേംവെയറുകളിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ DVR ഓൺ ചെയ്ത് നമ്മൾ DVRൻ്റെ ഹാർഡ് ഡിസ്ക് കാര്യങ്ങളൊക്കെ ഫോർമാറ്റ് ചെയ്ത് പാസ്വേഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം DVRനുള്ളിൽ നിന്ന് ബസർ അടിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നം കാണുന്നുണ്ട്. അതൊരു പ്രശ്നമല്ല, അപ്പോൾ അങ്ങനെ ഒരു സൗണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ ഓഫ് ചെയ്യാം എന്നുള്ളതാണ്. അത് ശരിക്കും മോഷൻ ഡിറ്റക്ഷനും വെഹിക്കിൾ ഡിറ്റക്ഷനൊക്കെ ഓൺ ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സ്, അതിൻ്റെ ഓപ്ഷൻസ് എവിടെയാണ് എന്നുള്ളത് നമുക്ക് ഹിക്വിഷൻ്റെ DVRൻ്റെ മെനുവിൽ കയറിയിട്ടൊന്ന് പരിശോധിച്ച് ഓഫ് ചെയ്ത് നോക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം. ഇപ്പോൾ എൻ്റെ ഈ DVRൽ ഞാൻ ഹാർഡ് ഡിസ്ക് ഇട്ടെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ 2 ക്യാമറകൾ ലൈവ് വ്യൂ കാണുന്നുണ്ട്. അപ്പോൾ അതിന് പുറമെ അത് കുറച്ച് സമയം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബീപ്പ് സൗണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് എങ്ങനെ ഓഫ് ചെയ്യാം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് സിസ്റ്റം എന്നുള്ളത് ഓപ്പൺ ചെയ്യാം. ഈ വരുന്ന സൗണ്ട് ഓഫ് ആക്കണം എന്നുണ്ടെങ്കിൽ, ബീപ്പ് സൗണ്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ, അപ്പോൾ ഈ സിസ്റ്റം എന്നുള്ളത് എടുത്തതിന് ശേഷം യൂസർ നെറ്റ്വർക്ക് അതിന് താഴെ ഇവൻ്റ് എന്ന് കാണാം. ഇവൻ്റ് എന്നുള്ളത് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ എനേബിൾ എന്നുള്ളത്, മോഷൻ ഡിറ്റക്ഷൻ എനേബിൾ ആയതുകൊണ്ടാണ് ആ ബീപ്പ് സൗണ്ട് വരുന്നത്. ഇത് ഡിഫോൾട്ടായിട്ട് ഈ DVRൽ ഇങ്ങനെ ഓൺ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പലർക്കും ബുദ്ധിമുട്ടുണ്ട്. ഈ ബീപ്പ് സൗണ്ട് വരുന്നതുകൊണ്ട് പലർക്കും ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സൗണ്ട് വന്നുകൊണ്ടിരിക്കും. ഒരു വീട്ടിലെ ബെഡ്റൂമിലൊക്കെ CCTV ചെയ്ത DVRൻ്റെ സൗണ്ട് വരുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും, ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് എനേബിൾ എന്നുള്ളത് ടിക്ക് ഒഴിവാക്കാം. എനേബിൾ എന്നുള്ള ടിക്ക് ഒഴിവാക്കിയിട്ട് അപ്ലൈ ചെയ്യാം. ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ക്യാമറ, ഒന്നാമത്തെ ക്യാമറ മാത്രമാണ് ടിക്ക് ഒഴിവായിട്ടുള്ളൂ, ഡിസേബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ക്യാമറയുടെയും ഡിസേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഈ സൗണ്ട് വരാതിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കോപ്പി ടു കൊടുക്കാം. താഴെ കോപ്പി ടു എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഏതൊക്കെ ക്യാമറ ഉണ്ടോ എല്ലാ ക്യാമറയിലെയും ടിക്ക് കൊടുക്കാം. എന്നിട്ട് ഓക്കെ കൊടുക്കാം. എന്നിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബീപ്പ് സൗണ്ട് പിന്നുണ്ടാവുന്നതല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ബീപ്പ് സൗണ്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്. സിസ്റ്റം എന്നുള്ളതിൽ ഇവൻറ്റിൽ എനേബിൾ എന്നുള്ള ടിക്ക് ഒഴിവാക്കിയിട്ട് അപ്ലൈ ചെയ്താൽ മതി.